ഫിലിപ്പൈൻസിൽ ഭൂകമ്പം ഉണ്ടായിരിക്കുകയാണ്. റിക്ടർ സ്കെയിലിൽ 7.4 തീവ്രത രേഖപ്പെടുത്തിയിരിക്കുന്നു. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ശ്യാമ സദാനന്ദൻ വിവരങ്ങളുമായി. ശ്യാമ, 7.4 തീവ്രത, വലിയ ഭൂകമ്പമാണ്. വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ? സ്മൃതി, ഫിലിപ്പീൻസിലെ മിൻഡനാവോയിലെ ദാവോ പട്ടണത്തിലാണ് ഈ ഒരു ഭൂചലനം ഉണ്ടായിട്ടുള്ളതായി റിപ്പോർട്ടുകൾ വരുന്നത്. 7.4 തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ ഭൂചലനമാണ് ഉണ്ടായിട്ടുള്ളത്. നാശനഷ്ടത്തിൻ്റെ ഒന്നും റിപ്പോർട്ടുകൾ ഇതുവരെയും വന്നിട്ടില്ല. പക്ഷേ 7.4 തീവ്രത എന്ന് പറയുമ്പോൾ ശക്തമായ ഭൂചലനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയിലും ഫിലിപ്പീൻസിലുമാണ് സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അടുത്ത 2 മണിക്കൂറിനുള്ളിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കുമെന്നാണ് US സർവേ അടക്കം അറിയിക്കുന്നത്. 300 അടി താഴെ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ സുനാമി അടിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഫിലിപ്പീൻസിന് അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടക്കുന്നുണ്ട്. തെക്കൻ ഫിലിപ്പീൻസിൽ നിന്നും വടക്കൻ ഫിലിപ്പീൻസിലൊക്കെ തീരപ്രദേശങ്ങളിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാൻ അറിയിച്ചിട്ടുണ്ട്. അതിനുള്ള ആളുകളെ ഒഴിപ്പിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ഇവാക്യുവേഷൻ നടപടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടോ എന്ന് വാർത്തകളൊന്നും ഇതുവരെ വന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ചയും ഫിലിപ്പീൻസിൽ ഇത്തരത്തിലൊരു വലിയ ഭൂചലനം ഉണ്ടായിരുന്നു. സെബു പ്രവിശ്യയിൽ 6.9 തീവ്രത രേഖപ്പെടുത്തിയൊരു ഭൂചലനമാണ് ഉണ്ടായത്. അതേ തുടർന്ന് 69 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും വലിയ നാശനഷ്ടം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ദാവോ പട്ടണത്തിലും ഒരു 7.4 തീവ്രത രേഖപ്പെടുത്തിയിട്ടുള്ള വലിയ ഭൂചലനം ഉണ്ടായിട്ടുള്ളത്. സ്മൃതി, ശരി. ശ്യാമ സദാനന്ദനാണ് വിവരങ്ങൾ നൽകിയത്. വലിയ ഭൂകമ്പം തന്നെയാണ്. നാശനഷ്ടങ്ങളുടെ കണക്ക് ഇനിയും വരാനിരിക്കുന്നതേ ഉള്ളൂ.